അഞ്ചേരി ബേബി വധക്കേസിൽ മന്ത്രി എം എം മണി സമർപ്പിച്ച വിടുതൽ ഹർജി കോടതി തള്ളി. തൊടുപുഴ അഡീഷണൽ സെഷൻസ് കോടതിയുടേതാണ് വിധി. സിബിഐ ഇടുക്കി ജില്ലാ സെക്രട്ടറി കെ കെ ജയചന്ദ്രനെയും സി ഐ ടി യു നേതാവ് എ കെ ദാമോദരനെയും കേസിൽ പ്രതി ചേർക്കണമെന്ന പ്രോസിക്യൂഷൻ ആവശ്യം കോടതി അംഗീകരിച്ചു. അഞ്ചേരി ബേബി വധക്കേസിൽ വൈദ്യുതി മന്ത്രി എം എം മണി സമർപ്പിച്ച വിടുതൽ ഹർജിയാണ് കോടതി തള്ളിയത്. മണിക്കൊപ്പം ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് പ്രോസിക്യൂഷൻ ആരോപിച്ച സിപിഐഎം ജില്ലാ സെക്രട്ടറി കെ കെ ജയേന്ദ്രൻ, സി ഐ ടു മുൻ ജില്ലാ സെക്രട്ടറിയായിരുന്ന എ കെ ദാമോദരൻ എന്നിവരെ കൂടി പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്താൻ കോടതി ഉത്തരവിട്ടു. കെ കെ ജയേന്ദ്രൻ, എ കെ ദാമോദരൻ എന്നിവർ യഥാക്രമം 5ഉം 6ഉം പ്രതികളായാണ് പ്രതിപട്ടികയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത മാസം കേസ് പരിഗണിക്കുമ്പോൾ എല്ലാ പ്രതികളും കോടതിയിൽ ഹാജരാകണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ച കോടതി സ്വാധീനത്തിന് വഴങ്ങിയില്ലെന്ന് തെളിയിച്ചതായി വാദിഭാഗത്തിന് വേണ്ടി ഹാജരായ അഭിഭാഷകൻ പ്രതികരിച്ചു. എന്നാൽ വിധിയെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്ന് പ്രതിപട്ടികയിൽ ചേർക്കപ്പെട്ടവരും വ്യക്തമാക്കി. കോടതി വിധി ഒരു കോടതി താഴെ ഒരു കോടതി വിരിച്ചു എന്നോർത്തൊന്നും എനിക്കൊരു ബേജാറുമില്ല. ഇനിയും കോടതികളില്ലേ, നിയമമുണ്ട്. നിയമപരമായും രാഷ്ട്രീയമായും ഈ കേസിനെ മുമ്പ് മുതൽ ഞങ്ങൾ നേരിടുന്നതാണ്, ഇനിയും ഞങ്ങൾ നേരിടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കോടതി വിധി എന്ന് പറയുന്നത് അതിന്റെ വിശദാംശം ഞാൻ കണ്ടില്ല, കണ്ടതിന് ശേഷം മാത്രമേ അതിന്റെ വിശദാംശങ്ങൾ പറയാൻ കഴിയുള്ളൂ. എന്തായാലും കോടതിയുടെ വിധിക്കെതിരായ വിധിക്ക് അപ്പീൽ കൊടുക്കും, അതിനെതിരായ വിധിയെ ഉപരികോടതിയിൽ ചോദ്യം ചെയ്യും, കോടതിയെ ഞങ്ങൾ സമീപിക്കും. 2012 എം എം മണി നടത്തിയ മണക്കാട് പ്രസംഗത്തെ തുടർന്നുണ്ടായ കേസിലാണ് സുപ്രധാന വിധി ഉണ്ടായത്. ന്യൂസ് ബ്യൂറോ ഇടുക്കി. അഞ്ചേരി ബേബി വധക്കേസിൽ വിടുതൽ ഹർജി തള്ളിയ സാഹചര്യത്തിൽ എം എം മണി മന്ത്രിസ്ഥാനം രാജിവെക്കണമെന്ന് വി എം സുധീരനും രമേശ് ചെന്നിത്തലയും ആവശ്യപ്പെട്ടു. അദ്ദേഹം അധികാരത്തിൽ തുടരുന്നത് ഒട്ടും ശരിയല്ല. എത്രയും വേഗത്തിൽ തന്നെ മന്ത്രിസ്ഥാനം രാജിവെക്കണം. രാജിവെച്ചില്ലെങ്കിൽ അദ്ദേഹത്തെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കാൻ മുഖ്യമന്ത്രി തയ്യാറാകണം. അദ്ദേഹത്തിന്റെ വിടുതൽ ഹർജി തള്ളിയതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പ്രതിയാണ്. ഇപ്പോൾ വിചാരണ നേരിടുമ്പോൾ സംസ്ഥാന മന്ത്രിസഭയിലെ ഒരു മന്ത്രി കൊലക്കേസിൽ വിചാരണ നേരിടുമ്പോൾ, പ്രതിയായി വിചാരണ നേരിടുമ്പോൾ എങ്ങനെ അദ്ദേഹത്തിന് ആ സ്ഥാനത്ത് തുടരാൻ കഴിയും? മുഖ്യമന്ത്രി അടിയന്തരമായി അദ്ദേഹത്തെ ഒന്നിൽ മന്ത്രിസഭയിൽ നിന്ന് പുറത്താക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ രാജി വാങ്ങണം. സഹകരണ ബാങ്കുകളെക്കുറിച്ച് വ്യാജ പ്രചരണം നടക്കുന്നതായി സഹകരണ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ. മലപ്പുറം ജില്ലാ സഹകരണ ബാങ്കിൽ നിന്ന് എൻഫോഴ്സ്മെന്റ് കള്ളപ്പണം പിടികൂടിയെന്ന വാർത്ത അടിസ്ഥാനരഹിതമാണെന്നും അദ്ദേഹം തിരുവനന്തപുരത്ത് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ഷീജ നൽകും വിവരങ്ങൾ തിരുവനന്തപുരത്ത് നിന്നും. ഷീജ, എന്തൊക്കെ കാര്യങ്ങളാണ് കടകംപള്ളി പറഞ്ഞിരിക്കുന്നത്? മനു, പ്രധാനമായും സഹകരണ ബാങ്കുകൾക്കെതിരെയും അതോടൊപ്പം തന്നെ മന്ത്രിക്കെതിരെയും ഉയർന്നിട്ടുള്ള വ്യാജ പ്രചരണങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് ഇന്നിപ്പോൾ മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ചും ആദ്യമായി അദ്ദേഹം വ്യക്തമാക്കിയത് സഹകരണ ബാങ്കുകൾക്കെതിരെ നടക്കുന്ന പ്രചരണമാണ്. ചില മാധ്യമങ്ങൾ പോലും ഇതിന് ഇത്തരത്തിൽ ബി ജെ പി നടത്തുന്ന തെറ്റായ പ്രചരണങ്ങൾക്ക് കൂട്ടുപിടിച്ചുകൊണ്ട് ആ രീതിയിൽ വാർത്തകൾ നൽകുന്നു. പ്രത്യേകിച്ചും തന്റെ മണ്ഡലത്തിലുള്ള സ്ഥലമായ കടകംപള്ളി സർവീസ് സഹകരണ ബാങ്കിനെതിരെ വലിയ തോതിൽ തന്നെ വ്യാജ പ്രചരണം അഴിച്ചുവിടുകയാണ്. ഇവിടെ വലിയ തോതിൽ കള്ളപ്പണമുണ്ട് എന്ന തരത്തിലുള്ള പ്രചരണമാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ മലപ്പുറം സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് സിബിഐ അവിടെ നിന്നും കള്ളപ്പണം അവരുടെ റെയ്ഡിൽ കണ്ടെത്തി എന്ന തരത്തിൽ പോലും വാർത്തകൾ വന്നു. ഇത്തരത്തിൽ ഒന്നും തന്നെ ഒരു സഹകരണ ബാങ്കിൽ നിന്നും, സംസ്ഥാനത്തെ ഒരു സഹകരണ ബാങ്കിൽ നിന്നും ഒരു രൂപയുടെ പോലും കള്ളപ്പണം സിബിഐ കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ രീതിയിൽ പുറത്തുവരുന്ന വാർത്തകൾ എല്ലാം തന്നെ തെറ്റാണെന്നും ഇത്തരത്തിലുള്ള വാർത്തകൾ നൽകുന്നതിന് മുൻപ് അതിന്റെ വസ്തുതകൾ പരിശോധിക്കാനും അറിയാനുമുള്ള ധാർമ്മികത മാധ്യമങ്ങൾ കാണിക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒപ്പം തന്നെ കടകംപള്ളി സർവീസ് സഹകരണ ബാങ്കുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെയും വലിയ തോതിലാണ് പ്രചരണം അഴിച്ചുവിടുന്നത്. തന്റെ കുടുംബത്തിൽ 50,000 രൂപ നിക്ഷേപിക്കാൻ ആവതുള്ള ആരുമില്ലെന്നും അദ്ദേഹം പറയുന്നു. ഇതിൽ വസ്തുതകൾ പരിശോധിക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകണം. അതോടൊപ്പം തന്നെ മറ്റൊന്ന്, പേഴ്സണൽ സ്റ്റാഫ് അംഗം ശ്രീവത്സനെ പിരിച്ചുവിട്ടതുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾക്കുള്ള മറുപടിയും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ നൽകുകയുണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് ശ്രീവത്സൻ അവധിയിൽ പോകുന്നത് മാധ്യമങ്ങൾ പറയുന്നത് പോലെ അല്ല, മറിച്ച് അദ്ദേഹം ഓഫീസിൽ വരാതായിട്ട് 3 മാസമായി. അദ്ദേഹത്തിന്റെ ഒരു ആക്സിഡന്റിൽ പെട്ടത് കാരണം അദ്ദേഹത്തിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അനുവദിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ജോലിക്ക് വരാതിരുന്നത്. തുടർന്ന് അദ്ദേഹവുമായി സംസാരിച്ച ശേഷം അദ്ദേഹത്തിന്റെ ഇഷ്ടപ്രകാരമാണ് പിരിഞ്ഞുപോയതെന്നും അതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന പലതരത്തിലുള്ള വാർത്തകൾ വരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഉയരുന്ന എല്ലാ വിഷയങ്ങളും വസ്തുത വിരുദ്ധമാണെന്നും അദ്ദേഹം പറയുന്നു. സഹകരണ ബാങ്കുകളുടെ കാര്യത്തിലാണെങ്കിൽ സഹകരണ ബാങ്കുകളിൽ
കള്ളപ്പണമുണ്ട് എന്ന തരത്തിലുള്ള പ്രചരണം ബി ജെ പി വലിയ തോതിൽ തന്നെയാണ് സംസ്ഥാനത്ത് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇത് പുത്തൻ തലമുറ ബാങ്കുകളെ സഹായിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണെന്നും ഇത്തരത്തിൽ കള്ളപ്പണമുണ്ട് എങ്കിൽ ഏത് രീതിയിലുള്ള അന്വേഷണവും നടത്താവുന്നതാണ്, ഏതൊരു അന്വേഷണത്തെയും താൻ സ്വാഗതം ചെയ്യുന്നതായും മന്ത്രി വ്യക്തമാക്കുകയുണ്ടായി. മറ്റൊന്ന്, മുഖ്യമന്ത്രി നേരിട്ട് തന്നെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളുടെ യോഗം 26-ാം തീയതി വിളിച്ചിട്ടുണ്ട്. ഇതിൽ യാതൊരുവിധ അസ്വാഭാവികതയും ഇല്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. മനു, ശരി, ഷീജയാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. നോട്ട് പ്രതിസന്ധി തുടരുന്ന സാഹചര്യത്തിൽ സമരപരിപാടികൾ ചർച്ച ചെയ്യാൻ ഈ മാസം 27-ന് പ്രതിപക്ഷ പാർട്ടികൾ യോഗം ചേരും. മോദിക്കെതിരായ അഴിമതി ആരോപണത്തിൽ അന്വേഷണം ആവശ്യപ്പെട്ട് കോൺഗ്രസ് പാർലമെന്റിലേക്ക് മാർച്ച് സംഘടിപ്പിക്കും. മനു ശങ്കരൻ ദില്ലിയിൽ നിന്ന് നൽകും വിവരങ്ങൾ. മനു, പ്രതിപക്ഷ പാർട്ടികളുടെ പ്രതിഷേധത്തിന്റെ ഒരു രൂപം എങ്ങനെയാണ്? ഈ മാസം 30-നകം നോട്ട് പ്രതിസന്ധി അവസാനിക്കുമെന്നും നോട്ട് നിയന്ത്രണം കുറയ്ക്കാനാകുമെന്നുമാണ് സർക്കാർ അറിയിച്ചിരുന്നത്. പക്ഷേ ആവശ്യത്തിന് ഇപ്പോഴും ബാങ്കുകളിൽ നോട്ട് എത്തിച്ചിട്ടില്ല എന്നാണ് SBI വ്യക്തമാക്കിയിട്ടുള്ളത്. SBI ചെയർപേഴ്സൺ തന്നെ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നത് കുറഞ്ഞത് 2 മാസമെങ്കിലും വേണ്ടിവരും, ഇപ്പോഴുള്ള നോട്ട് നിയന്ത്രണത്തിൽ കുറച്ചെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ എന്നാണ് അറിയിച്ചിരുന്നത്. ഈ സാഹചര്യത്തിൽ December 30-ന് ശേഷം സർക്കാർ മുന്നോട്ട് വെച്ചതുപോലെ പ്രതിസന്ധി പരിഹരിക്കപ്പെടാത്ത സാഹചര്യത്തിൽ ഈ പ്രക്ഷോഭങ്ങൾ ശക്തമാക്കാനാണ് പ്രതിപക്ഷ പാർട്ടികൾ സംയുക്തമായി തീരുമാനിച്ചിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഈ മാസം 27-ന് പ്രതിപക്ഷ പാർട്ടികൾ സംയുക്തമായി യോഗം ചേരുന്നുണ്ട്. മമതാ ബാനർജി അതോടൊപ്പം CPM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി അടക്കമുള്ളവർ യോഗത്തിൽ പങ്കെടുക്കും. സർക്കാരിനെതിരെയുള്ള സമരപരിപാടികളുമായി യോജിച്ചും എങ്ങനെ മുന്നോട്ട് പോകണമെന്ന കാര്യത്തിൽ ഒരു അന്തിമ ധാരണ ഈ മാസം 27-ന് ചേരുന്ന യോഗത്തിൽ ഉണ്ടാകുമെന്നാണ് അറിയുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ അഴിമതി ആരോപണങ്ങൾ പുറത്തുവിട്ടിരുന്നു. സഹാര ബിർള ഗ്രൂപ്പിൽ നിന്ന് കോടികൾ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരിക്കെ കൈപ്പറ്റിയെന്നാണ് ആരോപിച്ചിരുന്നത്. ഇക്കാര്യത്തിൽ ഒരു സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്ന കോൺഗ്രസ് ദേശീയ തലത്തിൽ പ്രക്ഷോഭം നടത്തുകയാണ്. പാർലമെന്റ് മാർച്ച് കോൺഗ്രസ് നടത്തുകയാണ്. അല്പസമയങ്ങൾക്കകം തന്നെ ഈ മാർച്ച് ആരംഭിക്കും. ദില്ലി പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെയും അതോടൊപ്പം കോൺഗ്രസ് ദേശീയ നേതാക്കളും ഈ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. എന്തായാലും സർക്കാരിനെതിരെയുള്ള പ്രതിപക്ഷ പാർട്ടികളുടെ പ്രക്ഷോഭം ശക്തമായി വരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. ഈ December 30-നകം സർക്കാർ മുന്നോട്ട് വെച്ചതുപോലെ പ്രതിസന്ധി അവസാനിക്കാൻ സാധ്യതയില്ല എന്നാണ് വിദഗ്ധരും വിലയിരുത്തുന്നത്. മാനുവാണ് ദില്ലിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്. ദേശീയ സംസ്ഥാന പാതയോരത്തെ മദ്യശാലകൾ മാറ്റിസ്ഥാപിക്കാനുള്ള നടപടികൾ ബിവറേജസ് കോർപ്പറേഷൻ ആരംഭിച്ചു. പാലക്കാട് കൊടുവായൂരിലെ ബെബ്കോ ഔട്ട്ലെറ്റ് ഏത്തന്നൂരിലേക്ക് മാറ്റി. സുപ്രീംകോടതി വിധിയുടെ പശ്ചാത്തലത്തിൽ 110 മദ്യവിൽപ്പനശാലകൾ 1 മാസത്തിനകം മാറ്റിസ്ഥാപിക്കുമെന്ന് ബെബ്കോ അധികൃതർ അറിയിച്ചു. ദേശീയ സംസ്ഥാന പാതകളിൽ പ്രവർത്തിക്കുന്ന മദ്യവിൽപ്പനശാലകൾക്ക് സുപ്രീംകോടതി നിരോധനം ഏർപ്പെടുത്തിയതോടെയാണ് ബിവറേജസ് കോർപ്പറേഷൻ നടപടികൾ ആരംഭിച്ചത്. ബെവ്കോയുടെ 270 മദ്യവിൽപ്പന കേന്ദ്രങ്ങളിൽ 110 മാറ്റിസ്ഥാപിക്കണം. പാലക്കാട് കൊടുവായൂരിലുള്ള ഔട്ട്ലെറ്റ് കഴിഞ്ഞ ദിവസം എത്തന്നൂരിലേക്ക് മാറ്റി. മറ്റിടങ്ങളിൽ ആവശ്യമായ സ്ഥലം കണ്ടെത്താൻ ഉദ്യോഗസ്ഥർക്ക് ബിവറേജ് കോർപ്പറേഷൻ നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. പ്രാദേശികമായി ഉയരുന്ന എതിർപ്പൊഴിവാക്കി അനുയോജ്യമായ സ്ഥലം കണ്ടെത്താനുള്ള നടപടികളാണ് ആരംഭിച്ചിരിക്കുന്നത്. 1 മാസത്തിനകം എല്ലാ ഔട്ട്ലെറ്റുകളും മാറ്റിസ്ഥാപിക്കാനുള്ള ശ്രമത്തിലാണ് ബെവ്കോ അധികൃതർ. കൺസ്യൂമർ ഫെഡിന്റെ 36 മദ്യവിൽപ്പന കേന്ദ്രങ്ങളിൽ പകുതിയിലേറെയും മാറ്റിസ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. ഇതിനുള്ള നടപടികളും വരും ദിവസങ്ങളിൽ ഉണ്ടാകും. കൂടാതെ 400 ബിയർ വൈൻ പാർലറുകളെയും 10 പഞ്ചനക്ഷത്ര ഹോട്ടലുകളെയും സുപ്രീംകോടതി വിധി ബാധിക്കും. ഇവർക്ക് ഇവ മാറ്റിസ്ഥാപിക്കുക എളുപ്പമല്ല. അതുകൊണ്ടുതന്നെ കൂടുതൽ ബിയർ വൈൻ പാർലറുകൾക്ക് പൂട്ടുവീഴാനാണ് സാധ്യത. ദേശീയ സംസ്ഥാന പാതയോരത്ത് പ്രവർത്തിക്കുന്ന മദ്യശാലകൾക്ക് 2017 March 31 ശേഷം ലൈസൻസ് പുതുക്കി നൽകരുതെന്നാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. കോടതി വിധി നടപ്പാക്കാനാവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന് എക്സൈസ് മന്ത്രിയും വ്യക്തമാക്കിയിരുന്നു. ന്യൂസ് ബ്യൂറോ, പാലക്കാട്. APL BPL വ്യത്യാസമില്ലാതെ എല്ലാവർക്കും റേഷൻ വിതരണം ചെയ്യുമെന്ന് മന്ത്രി ജി സുധാകരൻ പറഞ്ഞു. ആലപ്പുഴയിൽ ദേശീയ ഉപഭോക്തൃ ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. റേഷൻ വിതരണം അട്ടിമറിക്കാൻ നിക്ഷിപ്ത താൽപര്യക്കാർ ശ്രമിക്കുന്നുവെന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടു. ഗൾഫ് നാടുകളിൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം ജോലി നഷ്ടപ്പെടുന്നവർക്ക് ആശ്വാസ പദ്ധതികൾ പ്രഖ്യാപിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ജോലി നഷ്ടപ്പെടുന്നവർക്ക് ബദൽ ജോലി കണ്ടെത്തുന്നതുവരെ 6 മാസത്തെ ശമ്പളം നൽകുമെന്നും പ്രവാസികൾക്ക് സർക്കാരിന്റെ നേതൃത്വത്തിൽ ജോബ് പോർട്ടൽ ആരംഭിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ദുബായിൽ മലയാളി സമൂഹം ഒരുക്കിയ സ്വീകരണ യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഗൾഫ് നാടുകളിൽ തൊഴിൽ നഷ്ടപ്പെടുന്നവർക്ക് ഒട്ടേറെ സഹായങ്ങൾ പ്രഖ്യാപിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ ജോലി നഷ്ടപ്പെടുന്നവർക്ക് മറ്റൊരു ജോലി കിട്ടുന്നതുവരെ സാമ്പത്തിക സഹായം നൽകുമെന്നും പറഞ്ഞു. ബദൽ തൊഴിൽ കിട്ടുന്നതുവരെ, തൊഴിൽ നഷ്ടപ്പെട്ട് ബദൽ തൊഴിൽ കിട്ടുന്നതുവരെ താൽക്കാലിക സഹായം എന്ന നിലയിൽ 6 മാസത്തെ ശമ്പളം തൊഴിൽ നഷ്ട സുരക്ഷ എന്ന നിലക്ക് നൽകാൻ ശ്രമിക്കും. ജോലി കിട്ടും വരേക്കുള്ള
അടിയന്തര സാമ്പത്തിക ആവശ്യങ്ങൾ നേരിടാനാണ് ഇത് ചെയ്യുക. അതോടൊപ്പം തന്നെ ഇതര ആനുകൂല്യങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തിയാണെങ്കിൽ ഗൾഫിൽ ജോലി ചെയ്ത ഓരോ വർഷത്തിനും ഓരോ മാസത്തെ ശമ്പളം എന്ന രീതിയിൽ നൽകാനാകുമോ എന്ന് പരിശ്രമിക്കുന്നു. ഗൾഫ് നാടുകളിൽ മരണപ്പെടുന്ന നിർധനരുടെ മൃതദേഹങ്ങൾ സർക്കാർ ചെലവിൽ നാട്ടിലെത്തിക്കും. ഉദ്യോഗാർത്ഥികളെ ചൂഷണം ചെയ്യുന്ന റിക്രൂട്ടിംഗ് ഏജൻസികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ജയിലുകളിൽ കഴിയുന്ന മലയാളികൾക്ക് നിയമസഹായം നൽകാൻ അഭിഭാഷക പാനൽ രൂപീകരിക്കുമെന്നും മുഖ്യമന്ത്രി സ്വീകരണ യോഗത്തിൽ പറഞ്ഞു. ദുബായ് ആംഫി തിയേറ്ററിൽ നടന്ന സ്വീകരണ യോഗം UAE ഇന്ത്യൻ അംബാസഡർ നവദീപ് സിംഗ് സൂരി ഉദ്ഘാടനം ചെയ്തു. സാംസ്കാരിക സാമൂഹിക വാണിജ്യ മേഖലകളിലെ നിരവധി പ്രമുഖർ ചടങ്ങിൽ സംബന്ധിച്ചു. ടിജമാലദീൻ, ദുബായ്. ആവേശകരമായ സ്വീകരണമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് UAE മലയാളി സമൂഹം നൽകിയത്. ദുബായിലെ ആംഫി തിയേറ്ററിൽ നടന്ന സ്വീകരണ സമ്മേളനത്തിൽ ആയിരങ്ങൾ പങ്കെടുത്തു. മുദ്രാവാക്യം വിളിച്ചാണ് ജനങ്ങൾ പിണറായി വിജയനെ സ്വീകരണ വേദിയിലേക്ക് ആനയിച്ചത്. പ്രവാസി മലയാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിൽ സംസാരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവാസികൾക്കായി നിരവധി ആശ്വാസ പദ്ധതികളും പ്രഖ്യാപിച്ചു. UAE മലയാളി സമൂഹത്തിന്റെ നേതൃത്വത്തിലാണ് ദുബായ് ആംഫി തിയേറ്ററിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് സ്വീകരണമൊരുക്കിയത്. ആംഫി തിയേറ്ററിലേക്ക് പിണറായി വിജയൻ കടന്നു വന്നപ്പോൾ UAE വിവിധ എമിറേറ്റുകളിൽ നിന്നും മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും എത്തിയ ആയിരങ്ങൾ അഭിവാദ്യങ്ങളോടെ എതിരേറ്റു. പ്രവാസി മലയാളികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് ആഴത്തിൽ സംസാരിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രവാസികൾക്കായി നിരവധി ആശ്വാസ പദ്ധതികളും പ്രഖ്യാപിച്ചു. ഒട്ടേറെ വിഷമമനുഭവിക്കുന്ന പ്രവാസി സഹോദരങ്ങളാണ് ഇവിടെയുള്ളത്. ഇത്തരം ആളുകളെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ സഹോദരങ്ങളെന്ന നിലക്ക് നമ്മുടെ നാടിൻ്റെ ബാധ്യതയായി തന്നെയാണ് സർക്കാർ കാണുന്നത്. അതിനാവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കുക തന്നെ ചെയ്യും. UAE സാമൂഹിക സാംസ്കാരിക മേഖലകളിൽ നിന്നുള്ളവരുടെയും വാണിജ്യ പ്രമുഖരുടെയും സാന്നിധ്യം സ്വീകരണ യോഗത്തിലുണ്ടായിരുന്നു. ഗൾഫ് നാടുകളിൽ കഷ്ടത അനുഭവിക്കുന്ന പ്രവാസി മലയാളികളെ സഹായിക്കാൻ എല്ലാവരും ഒരുമയോടെ മുന്നോട്ട് വരണമെന്ന ആഹ്വാനത്തോടെയാണ് മുഖ്യമന്ത്രി പ്രസംഗം അവസാനിപ്പിച്ചത്. പ്രവാസികൾക്ക് താങ്ങും തണലുമായി എന്നും കൂടെയുണ്ടെന്ന സന്ദേശവും മുഖ്യമന്ത്രി നൽകി. ദുബായിൽ നിന്ന് ടി ജമാലുദ്ദീൻ. 2021 സ്മാർട്ട് സിറ്റി പദ്ധതി പൂർത്തിയാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ദുബായിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ദുബായ് സർക്കാർ കേരളത്തിൽ ടൂറിസം, ആയുർവേദം എന്നീ മേഖലകളിൽ നിക്ഷേപം നടത്തുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കേന്ദ്ര സർക്കാർ പ്രവാസികാര്യ വകുപ്പ് നിർത്തലാക്കിയ സാഹചര്യത്തിൽ നോർക്കയുടെ പ്രവർത്തനം വ്യാപിപ്പിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പ്രവാസികാര്യ മന്ത്രാലയം നിർത്തലാക്കിയത് വലിയ തിരിച്ചടി തന്നെയാണ്. അത് നമുക്ക് പ്രവാസികൾക്ക് ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അത്തരമൊരു സാഹചര്യത്തിൽ നോർക്കയുടെ നോർക്ക റൂൾസിൻ്റെ അടക്കം പ്രവർത്തനങ്ങൾ കൂടുതൽ വിപുലീകരിക്കാൻ എങ്ങനെ സാധിക്കും? ഇവിടെയുള്ള സംസ്ഥാന ഗവൺമെൻറ് പല പരിമിതികളുണ്ട്. എന്നാൽ ആ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റും, അതും സംസ്ഥാന സർക്കാർ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. സാംസ്കാരിക നിലയവും ഫാമിലി സെന്ററും ആരംഭിക്കാനുള്ള നടപടികൾ കൈക്കൊള്ളും. സ്മാർട്ട് സിറ്റി പദ്ധതി 2021 പൂർത്തിയാക്കും. ദുബായ് സർക്കാർ ടൂറിസം, ആയുർവേദം എന്നീ മേഖലകളിൽ കേരളത്തിൽ നിക്ഷേപം നടത്തും. പ്രവാസി മലയാളികളുടെ യാത്രാ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ സർക്കാർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ തീരുമാനമെടുക്കേണ്ടത് കേന്ദ്ര സർക്കാരാണെന്ന് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ചു. പീപ്പിൾ ടിവി, ഗൾഫ് ബ്യൂറോ. പ്രവാസ ലോകത്തെ വാണിജ്യ വ്യവസായ രംഗത്തെ പ്രതിഭകൾക്കായി കൈരളി ടിവി ഏർപ്പെടുത്തിയ അവാർഡുകൾ സമ്മാനിച്ചു. ദുബായിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് മലയാളം കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് ചെയർമാൻ മമ്മൂട്ടിയുടെ സാന്നിധ്യത്തിൽ അവാർഡുകൾ വിതരണം ചെയ്തത്. ദുബായ് സ്റ്റേഗൻബർഗർ ഹോട്ടലിൽ നടന്ന പ്രൗഢഗംഭീരമായ ചടങ്ങിലാണ് കൈരളി ടിവി NRI ബിസിനസ് ഓണ്ടർപ്രണർ അവാർഡുകൾ സമ്മാനിച്ചത്. വാണിജ്യ വ്യവസായ രംഗത്തെ മികവിന് ലുലു ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ MA അഷറഫിലേക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഗോൾഡൻ അച്ചീവ്മെന്റ് അവാർഡ് നൽകി. സ്പെഷ്യൽ അച്ചീവ്മെന്റ് അവാർഡിന് അർഹനായ യൂണിവേഴ്സൽ ഹോസ്പിറ്റൽ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ഷബീർ നല്ലിക്കോടും മുഖ്യമന്ത്രിയിൽ നിന്ന് അവാർഡ് ഏറ്റുവാങ്ങി. ജോയ് ആൽക്കാസ് ഗ്രൂപ്പ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ ജോൺ പോൾ ആൽക്കാസ്, ഖത്തറിലെ ബഹസാദ് ഗ്രൂപ്പ് മാനേജിംഗ് ഡയറക്ടർ JK മേനോൻ, ഫാത്തിമ ഗ്രൂപ്പ് CEO സമീർ സുലൈമാൻ എന്നിവരാണ് യങ് ഓണ്ടർപ്രണർ അവാർഡുകൾ നേടിയത്. ബിസിനസ് എക്സലൻസ് അവാർഡുകൾക്ക് അർഹരായ സൗദിയിലെ വേൾഡ് സ്ക്വയർ ഫുഡ്സ് ആൻഡ് ബിയറേജസിന്റെ സാരഥികൾ മുബീർ ഖാലിദ്, ഷഹീർ മക്സൂദ്,
ദോഹ സിറ്റി എക്സ്ചേഞ്ച് സിഇഒ ഷറഫ് ബി ഹമീദ്, ദോഹ എസ് വി പി ചാർട്ടേഡ് അക്കൗണ്ട്സ് മാനേജിംഗ് പാർട്ണർ ഷജി വലിയകത്ത്, യു എ ഇ അല്ലാസർ ഗ്രൂപ്പ് സിഇഒ വർഗീസ് പനക്കൽ എന്നിവരും അവാർഡുകൾ ഏറ്റുവാങ്ങി. മലയാള കമ്മ്യൂണിക്കേഷൻസ് ലിമിറ്റഡ് ചെയർമാൻ മമ്മൂട്ടി അവാർഡ്ദാന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. മലയാള കമ്മ്യൂണിക്കേഷൻസ് മാനേജിംഗ് ഡയറക്ടർ ജോൺ ബ്രിട്ടാസ് ആമുഖ പ്രഭാഷണം നടത്തി. അവാർഡ് ജൂറി ചെയർമാൻ ഡോക്ടർ രവി പിള്ള, അംഗങ്ങളായ സുധീർ കുമാർ ഷെട്ടി, ഐസക് ജോൺ പട്ടാണിപ്പറമ്പിൽ, മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി നളിനി നെറ്റോ, മലയാള കമ്മ്യൂണിക്കേഷൻസ് ഡയറക്ടർ വി കെ അഷറഫ്, കൈരളി ടി വി മിഡിൽ ഈസ്റ്റ് ന്യൂസ് ആൻഡ് പ്രോഗ്രാംസ് ഡയറക്ടർ ഇ എം അഷറഫ്, മിഡിൽ ഈസ്റ്റ് മാർക്കറ്റിംഗ് ജനറൽ മാനേജർ എസ് രമേശ് തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, ദുബായ്. യു എ പി എ കാപ്പാ നിയമങ്ങൾ സംസ്ഥാന സർക്കാർ അംഗീകരിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി. പോലീസ് സംസ്ഥാന സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലെന്ന വിമർശനങ്ങൾ മുഖ്യമന്ത്രി തള്ളിക്കളഞ്ഞു. പോലീസ് സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലെന്ന വിമർശനത്തെ തള്ളിക്കളഞ്ഞ മുഖ്യമന്ത്രി പോലീസിനെതിരെ ഉയർന്ന വിമർശനങ്ങൾ പരിശോധിക്കുമെന്ന് പറഞ്ഞു. പോലീസിന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സാധാരണഗതിയിൽ ഉയരുന്ന പ്രശ്നങ്ങൾ അത് പരിശോധിക്കാനുള്ള സംവിധാനം ഗവൺമെന്റുണ്ട്. അത് ആരുന്നയിച്ചാലും പരിശോധിക്കും, അത് നിങ്ങൾ ഉന്നയിച്ചാലും പരിശോധിക്കൂ, ഇനി മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവ് ഉന്നയിച്ചാലും പരിശോധിക്കും. അഴിമതിക്കെതിരെ യാതൊരുവിധ വിട്ടുവീഴ്ചയുമില്ല. കാപ്പയും യു എ പി എയും രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഉപയോഗിക്കരുത്. ഞങ്ങൾ ജനാധിപത്യ അവകാശങ്ങൾ ഒരു തരത്തിലും നിഷേധിക്കാൻ പാടില്ല എന്ന ശക്തമായ അഭിപ്രായത്തിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രതിയോഗികൾക്കെതിരെ കാപ്പ ഉപയോഗിക്കുക, അതിനോട് ഒരു തരത്തിലും യോജിക്കാനാവില്ല. യു എ പി എയോട് നേരത്തെ തന്നെ വിയോജിപ്പ് ഞങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ ഒരു പ്രശ്നമുള്ളത്, ചില തീവ്രവാദ കേസുകൾ വരുമ്പോൾ ആ തീവ്രവാദ കേസുകളുമായി ബന്ധപ്പെട്ടവരെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന്റെ ഭാഗമായി സ്വാഭാവികമായി തന്നെ യു എ പി എ വരുന്നുണ്ട്. ഇന്ത്യയിൽ ഉപഭോക്തൃ നിയമം നടപ്പിലാക്കിയിട്ട് 3 പതിറ്റാണ്ട് പൂർത്തിയാകുമ്പോഴും ഉപഭോക്തൃ ഫോറങ്ങളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ലെന്ന വിവരാവകാശ രേഖകൾ. 3 മാസത്തിനകം തീർപ്പ് കൽപ്പിക്കണമെന്നിരിക്കെ നിരവധി പരാതികളാണ് വർഷങ്ങളായി തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്നത്. ഉപഭോക്താവിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി 1986 ഇന്ത്യയിൽ ഉപഭോക്തൃ നിയമം നടപ്പിലാക്കി തുടങ്ങിയത്. രാജ്യം ഇന്ന് ദേശീയ ഉപഭോക്തൃ ദിനമായി ആചരിക്കുമ്പോൾ ഇതുവരെയുള്ള ഉപഭോക്തൃ ഫോറങ്ങളുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമല്ല എന്നാണ് വിവരാവകാശ രേഖകൾ തെളിയിക്കുന്നത്. ദേശീയ സംസ്ഥാന കമ്മീഷനുകളിലും ജില്ലാ ഫോറങ്ങളിലുമായി 45,66,475 പരാതികൾ ലഭിച്ചതിൽ 4,385 ഇപ്പോഴും തീർപ്പുകാത്തു കിടക്കുന്നുണ്ട്. പരാതികളിൽ 90 ദിവസത്തിനകം നടപടി സ്വീകരിക്കണമെന്നിരിക്കെ ഈ പരാതികളിൽ മിക്കതും വർഷങ്ങളായി കെട്ടിക്കിടക്കുന്നവയാണ്. അഡ്വക്കേറ്റ് ഡി ബി ബിനു. ഉപഭോക്തൃ ഫോറങ്ങൾ ജനങ്ങളുടെ കോടതികളാണ്. അത് സമയബന്ധിതമായി തീർപ്പാക്കിയാൽ മാത്രമേ അതിൻ്റെ ഗുണം ജനങ്ങൾക്ക് ലഭ്യമാകൂ, ആ നിയമത്തിൻ്റെ ലക്ഷ്യം സാർത്ഥകമാകൂ. വർഷങ്ങൾ കഴിഞ്ഞിട്ടും നീതിക്ക് വേണ്ടി കാത്തിരിക്കുന്ന അവസ്ഥ ഇപ്പോഴും ഉപഭോക്തൃ കോടതികളുടെ മുമ്പിൽ കാണാൻ കഴിയും. ഈ അവസ്ഥയാണ് ഉപഭോക്താക്കളെ കോടതികളിൽ നിന്നും ഒഴിവാക്കുന്നതിൻ്റെ അല്ലെങ്കിൽ അകറ്റുന്നതിൻ്റെ പ്രധാനമായ കാരണം. മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ ഉപഭോക്തൃ ഫോറങ്ങളുടെ പ്രവർത്തനം മെച്ചപ്പെട്ടതാണ്. സംസ്ഥാന കമ്മീഷനിൽ 28,948 പരാതികൾ ലഭിച്ചതിൽ 2,222 ഇനി തീർപ്പ് കാത്തിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ, കൊച്ചി. ജനറൽ പിക്ചേഴ്സ് ഉടമയും ചലച്ചിത്ര നിർമ്മാതാവുമായ അച്ചാണി രവി എന്ന രവീന്ദ്രൻ നായരെക്കുറിച്ചുള്ള ഡോക്യുമെന്ററിയുടെ ആദ്യ പ്രദർശനം തിരുവനന്തപുരത്ത് നടന്നു. ഭാരത് ഭവനിൽ നടന്ന രവി കലയും ജീവിതവും എന്ന ഡോക്യുമെന്ററിയുടെ പ്രദർശന ഉദ്ഘാടനം മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ നിർവഹിച്ചു. തിരസ്കാരത്തിന്റെ ഈ യുഗത്തിൽ ഒരു ജ്വാലാഗോപുരം പോലെ ഉയർന്നു നിൽക്കുന്ന ഒരു മനുഷ്യന്റെ ജീവിതരേഖയാണ് ഇവിടെ വരഞ്ഞു വീഴുന്നത്. ആദ്യകാല സിനിമാ നിർമ്മാതാവ് കൂടിയായ കൊല്ലംകാരനായ അച്ചാണി രവി എന്ന രവീന്ദ്രൻ നായരെ പുതിയ തലമുറയ്ക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് രവി കലയും ജീവിതവും എന്ന ഡോക്യുമെന്ററി ഒരുക്കിയിട്ടുള്ളത്. അന്വേഷിച്ചു കണ്ടെത്തിയില്ല തുടങ്ങി അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയൻ വരെ നിർമ്മിച്ചത് അച്ചാണി രവി എന്ന കലാകാരനായിരുന്നു. ജനറൽ പിക്ചേഴ്സിന്റെ ബാനറിലാണ് രവീന്ദ്രൻ നായർ ചിത്രങ്ങൾ ഒരുക്കിയിരുന്നത്. പുരോഗമന കലാസാഹിത്യ സംഘം സംഘടിപ്പിച്ച ഡോക്യുമെന്ററി പ്രദർശന പരിപാടി മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പുക്കാസ ജനറൽ സെക്രട്ടറി പ്രൊഫസർ വി എൻ മുരളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി കാനായി കുഞ്ഞിരാമൻ, മഹേഷ് പഞ്ചു, ഡോക്ടർ കെ ഓമനക്കുട്ടി, വിനോദ് വൈശാഖി എന്നിവർ സംബന്ധിച്ചു. ബിജു വി എസ് തിരുമുല്ലാവാരമാണ് രവി കലയും ജീവിതവും എന്ന ഡോക്യുമെന്ററിയുടെ സംവിധായകൻ. ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. ശമ്പളം വൈകിപ്പിച്ചതിനെ തുടർന്ന് ഇടുക്കി ഹാരിസൺ മലയാളം മൂങ്കലാർ തോട്ടത്തിൽ തൊഴിലാളികൾ നടത്തിവന്നിരുന്ന സമരം താൽക്കാലികമായി പിൻവലിച്ചു. ശമ്പളം കളക്ടറുടെ അക്കൗണ്ട് വഴി നൽകാൻ സർക്കാർ സംവിധാനം ഉള്ളപ്പോഴാണ് നോട്ട് നിരോധനത്തിന്റെ മറവിൽ കമ്പനി ശമ്പളം വൈകിപ്പിച്ചത്.
ഹാരിസൺ മലയാളം കമ്പനിയുടെ മൂങ്കലാർ തോട്ടത്തിലെ മാനേജരെയാണ് തൊഴിലാളികൾ തുടർച്ചയായ രണ്ടാം ദിവസവും തടഞ്ഞുവെച്ചത്. തൊഴിലാളികൾക്ക് എല്ലാ മാസവും 14 നൽകിയിരുന്ന ശമ്പളം മുടങ്ങിയതാണ് പ്രതിഷേധത്തിന് കാരണമായത്. കറൻസി നിരോധനത്തെ തുടർന്ന് തോട്ടം തൊഴിലാളികൾക്കുള്ള ശമ്പളം ജില്ലാ കളക്ടർമാരുടെ അക്കൌണ്ട് വഴി നൽകാൻ സർക്കാർ സൌകര്യം ഒരുക്കിയിരുന്നുവെങ്കിലും ഇത് ഉപയോഗിക്കാതെയാണ് കമ്പനി ശമ്പളം വൈകിപ്പിക്കുന്നത്. ഉത്സവകാലങ്ങളിൽ തൊഴിലാളികൾക്ക് നൽകിയിരുന്ന അഡ്വാൻസ് തുകയും കമ്പനി ഇത്തവണ നൽകിയിട്ടില്ല. മാനേജ്മെന്റ് വളരെ ധിക്കാരപരമായ സമീപനം സ്വീകരിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഇതിനെതിരായിട്ടാണ് CITU, INDUC, HRP യൂണിയൻ, AITUC തുടങ്ങിയ യൂണിയനുകളുടെ നേതൃത്വത്തിൽ സംയുക്തമായി ഇന്നലെ രാവിലെ മുതൽ രാപ്പകൽ സമരം എന്നുള്ള നിലയ്ക്ക് ഈ ഓഫീസിൽ ഉപരോധ സമരം സംഘടിപ്പിക്കുന്നത്. ഈ ധിക്കാരപരമായ സമീപനം തിരുത്തുവാൻ മാനേജ്മെന്റ് തയ്യാറാവണം. ബന്ധപ്പെട്ട അധികാരികൾ അടിയന്തരമായി ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ട് ഈ തൊഴിലാളികളുടെ ജീവത്തായ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ആവശ്യമായ ഇടപെടൽ അടിയന്തരമായി നടത്തണമെന്ന്. മറ്റുള്ള ഞങ്ങൾക്ക് അരി സാധനവും വാങ്ങിച്ച് കഞ്ഞി കുടിക്കുന്നതോ വസ്ത്രങ്ങൾ വാങ്ങിക്കാനോ യാതൊരു നിവൃത്തിയില്ല. നാളത്തെ കഴിഞ്ഞ് ക്രിസ്മസാണ്. ഞങ്ങളുടെ ആ ഫെസ്റ്റിവലിൻ്റെ ആവശ്യങ്ങൾ പോലും ഞങ്ങൾ മുടക്കി വെച്ചിരിക്കുകയാണ്. ഇവിടെയാണ് ഉത്സവമാണ്, അതിൻ്റെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾ മുടക്കി വെക്കാം. പക്ഷേ ഞങ്ങളുടെ കുട്ടികളുടെ കാര്യം മുടക്കി വെക്കാൻ പറ്റത്തില്ല. അവരെ ഹോസ്റ്റലിൽ ഞങ്ങളുടെ കുട്ടികളെ പിടിച്ചു വെച്ചിരിക്കുകയാണ്. കറൻസി നിരോധനത്തിന്റെ മറവിൽ കമ്പനി മനഃപൂർവ്വം ശമ്പളം വൈകിപ്പിക്കുകയാണെന്നാണ് തൊഴിലാളികളുടെ ആക്ഷേപം. 36 മണിക്കൂർ പിന്നിട്ട ഉപരോധ സമരം പീരുമേട് തഹസിൽദാരുടെ സാന്നിധ്യത്തിൽ നടത്തിയ ചർച്ചയിൽ താൽക്കാലികമായി നിർത്തിവെച്ചു. 28 മുമ്പ് കുടിശ്ശികയടക്കം ശമ്പളം നൽകാമെന്നാണ് കമ്പനി ഉറപ്പ് നൽകിയിരിക്കുന്നത്. ന്യൂസ് ബ്യൂറോ ഇടുക്കി. വ്രതശുദ്ധിയുടെ 41 ദിവസത്തിന് പരിസമാപ്തി കുറിച്ച് ശബരിമല മണ്ഡലപൂജയ്ക്കായി ഒരുങ്ങി. 25 തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധനയും 26 മണ്ഡലപൂജയും നടക്കും. ഉച്ചയ്ക്ക് 12 12:30 ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ. 41 ദിവസത്തെ മണ്ഡലകാലത്തിന് പരിസമാപ്തി കുറിച്ചുള്ള മണ്ഡലപൂജ 26 നടക്കും. ഉച്ചയ്ക്ക് 12 12:15 ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് മണ്ഡലപൂജ. മണ്ഡലപൂജയ്ക്ക് മുന്നോടിയായുള്ള എല്ലാ ഒരുക്കങ്ങളും സന്നിധാനത്ത് പൂർത്തിയായി വരുന്നു. തന്ത്രി ഖണ്ഡര് രാജീവർ. മണ്ഡലപൂജ ഈ December 26 ഉച്ചയ്ക്ക് 12 12:15 ഇടയിലാണ് നടക്കുന്നത്. അതിനോട് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. December 25 തിരുവിതാംകൂർ മഹാരാജാവ് നടക്കി വെച്ച തങ്കയങ്കി ചാർത്തി ദീപാരാധന, അതൊരു വിശേഷാൽ പൂജ തന്നെയാണത്. 22 ആറന്മുളയിൽ നിന്നും തിരിച്ച തങ്കയങ്കി ഘോഷയാത്ര നാളെ പമ്പയിൽ എത്തിച്ചേരും. തുടർന്ന് സന്നിധാനത്തെത്തിക്കുന്ന തങ്കയങ്കി ചാർത്തിയുള്ള ദീപാരാധന നടക്കും. 26 രാവിലെ 10 മണ്ടലപൂജയ്ക്കുള്ള ചടങ്ങുകൾ ആരംഭിക്കും. അന്നേ ദിവസം ഉച്ചയ്ക്ക് മണ്ഡലപൂജയ്ക്ക് ശേഷം രാത്രി ഹരിവരാസനം പാടി നടയടയ്ക്കും. തുടർന്ന് മകരവിളക്ക് പൂജകൾക്കായി 30 വൈകിട്ട് 5 മണിക്ക് നട വീണ്ടും തുറക്കും. ന്യൂസ് ബ്യൂറോ ശബരിമല.